ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം നിക്കി വ്ളോഗ്. ഹേ ഗായ്സ്, ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്. എല്ലാവർക്കും എന്റെ ഫസ്റ്റ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മ ഇന്ന് മണീന്റെ വീട് നമ്മ പുള്ളേഴ്സ് എല്ലാവരും മുക്കോട്ടേക്ക് പോകുന്നത്. അന്ന് കുറച്ച് വെറൈറ്റി പരിപാടിയുണ്ട്. നെയ്ക്ക് നോക്കാം, നമുക്ക് ഫുൾ വെറൈറ്റി. ഓക്കെ വാ. ഗായ്സ്, ഇത് നമ്മൾ ടാർഗറ്റ് പ്ലേസിലേക്ക് പോവുകയാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം. ഗായ്സ്, നമ്മ ഇതാ നെയ്ച്ചിങ് വർക്ക് ഇറങ്ങിയാണ്. നെയ്ച്ചിങ് വർക്ക് ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ഞണ്ടര് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഡിഷ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഗായ്സ്, ഇതാ ഉള്ളി ഫ്രൈ ആക്കണം. ഉള്ളി ഫ്രൈ ശേഷം നമ്മൾ ഗ്രേവി വരട്ടി വെച്ചാൽ നെയ്ച്ചിലേക്ക് ഇടുന്നതായിരിക്കും. ഗായ്സ്, നമ്മളെ ഡിഷ് ചെയ്താണ്ട് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കാം. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ മാമച്ചൻ ടേസ്റ്റ് വാ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മളെ മച്ചാന്റെ ഒരു ചാനലിന്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത്ര ഡിഷ് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ കയറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ കൊണ്ട് നമുക്ക്